वेलकम टू द अनदर वीडियो रिजु ब्लॉग्स रिजु ब्लॉग्स वीडियो स्वागत अब नाम कोयंबत्तूर जंक्शन मेट्टुपाळत्ते ईयोरु नीलगिरी एक्सप्रेस 12671 कोयंबत्तूर जंक्शन रामाते प्लैटफोम नमें 12671 नीलगिरी एक्सप्रेस मेट्टुपाळत्ते ईयोरु ट्रेन चेन्नई वन समय 5:34 5:20 पुरप्पेट ट्रेन ईयोरु ट्रेन 10-15 मिनिटो लेट इवे वह सो फाइनली नाम ट्रेन अगर कोयंबत्तूर जंक्शन रामाते प्लैटफोम मेट्टुपाळम लक्ष्यमाकी नाम अगर मोटे नमुक लेफ्ट साइड नालामत्ते प्लैटफोम का उदय एक्सप्रेस 22666 उदय एक्सप्रेस कोयंबत्तूर टू केएसआर बैंगलूर उदय एक्सप्रेस सो अद नाम रहा नामा मेट्टुपाळत्ते अगर मेट्टुपाळत्ते ट्रेन 6:30 6:30 मेट्टुपाळत्ते A10 नमु मेट्टुपाळम टू उद्यानमंडल अलग ऊटी ट्रेन सो अदे कमिवे नोक नमें उदय एक्सप्रेस डबल डेकर उदय एक्सप्रेस नॉन एसी आईन ना ईर उदय एक्सप्रेस 419 किलोमीटर ट्रावल 419 किलोमीटर ट्रावल ईर उदय एक्सप्रेस 7 मणिकूरोम वे वो इन स्टॉपू एवरेज स्पीड 60 मैक्सीम 110 कोयंबत्तूर जंक्शन नालामत्ते प्लैटफोम बुधनाच्च एला दिवस ईयर उदय एक्सप्रेस पुरपा बुधनाच्च उदय एक्सप्रेस रण अंजेपत्ति कोयंबत्तूर जंक्शन पुरपुर ट्रेन 12:40 उच्च 12:40 केएसआर बैंगलूर 2010 जनवरी 8 इन इनागुलेन LHP रेका ट्रेन यूस इंटे रैक वे ट्रेन षेरी रोयबरती वेब 7 अलग ईरोडि वेब 7 ट्रेन नोर्मल यूस रोयबरती वेब 7 आईनिपड़ान 5:45 उदय एक्सप्रेस पुरपा समय ईर उदय एक्सप्रेस कालिकट अलग कूर वे एक्सटेंड पर अगर प्रपोसल रेलवे बोर्डि सो अगर नमर पीड़ोर यात्रा नाम यात्रा ट्रेन आय चेन्नई सेंट्रल मेट्टुपाळम नीलगिरी सूपरफास्ट एक्सप्रेस अगर कोयंबत्तूर जंक्शन रेलवे स्टेशन रामाते प्लैटफोम पुरपेट मोटेटें सो अध लाइट रेसर 5:45 अधिक लाइट कुछ मोटे नमु ना लाइट सो नमु ना षूट आमको नाम यात्रा नीलगिरी एक्सप्रेस कुछ डीटेल या रात्रि 9:05 चेन्नई सेंट्रल पुरपा ईयर ट्रेन पिटे दिवस रे 5:20 कोयंबत्तूर जंग्शन 6:15 इंटे लास्ट स्टॉपा मेट्टुपाळत्ते 531 किलोमीटर ईयर ट्रेन चेन्नई सेंट्रल मेट्टुपाळम वे ट्रावल 531 किलोमीटर ट्रावल ईयर ट्रेन 9 मणिकूर 10 मिनट वे वो इन स्टॉपुमें एवरेज स्पीड 57 मैक्सीम स्पीड 110 अब पेरांबूर मुदल कोयंबत्तूर वे सदर्न रेलवे सूपरफास्ट ट्रेन ICF रैक ट्रेन यूस 1862 May 17 इन इनागुरल रण अब ब्रिटीश इंटे इनागुरल रण आलोचिक जनरल कोच स्लीपर मेसी कोचुम ईर ट्रेन वे ट्रेन रैक शेयरिंग रोयबुरी वेब 7 अलग ईरोडि वेब 7 ईर ट्रेन नॉर्मल यूस 6:15 ईयर ट्रेन A10 नमें मेट्टुपाळत्ते उद्यानमंडल अलग ऊटी टॉय ट्रेन सो अगर कणक्षन ईयर ट्रेन ट्रेन ना स्पीड तेज मोटे अड़े कुरे स्टेशन ना ट्रेन कोयंबत्तूर नॉर्त पास कोयंबत्तूर जंक्शन विटिटे कोयंबत्तूर नॉर्त तुडियल्लूरुपे पेरियंगपाळयम करैमेकडी मेट्टुपाळम अगर ऐसा स्टॉपोम ट्रेन अत्यावश्यम ना स्पीड तेज मोटे कुछ मोटे लाइट ना क्लैटी का ना तुपुन सो ऐसा आ टॉय ट्रेन यात्रा आस्वदिका फुल थ्रिलडा नमक मेट्टुपाळम ना फुड कहू नाम कोयंबत्तूर अगर फुड मेट्टुपाळत्ते ना क्यान अवड़े सौकर्ये सो अवड़े नमुक ना फुड कहो नाम ऊटी भाग नोकटे मेट्टुपाळत्ते नाम टॉय ट्रेन ऊटी अगरलो ऊटी हिले ऊटी कुे मोड़े कैरलो अ भाग नाम का इवे सो ट्रेन ना स्पीड तेने ओर स्टेशन लोकल स्टेशन ओरों कवर मेट्टुपाळम लक्ष्यमाकी मोटे अं लोंग नमक हिले का ऊटी हिले भाग का सो इवे सिग्नल ऐसी लाइट चील वे अड़ल वीडे ना ऐसम चीतनी लाइट वो सो ना रीती लाइट नमें कुछ मोटे ना रीत लाइट वरुम इवे मिले ओवर ब्रिड्जे नाम का
സോ നമ്മൾ നോക്കിയിട്ട് ആ ഒരു ഇവിടെ നിന്നാണ് നല്ല വ്യൂ കിട്ടുന്നത്. അങ്ങ് ആ മേട്ടുപ്പാളയത്തിൻ്റെയും പിന്നെ നമ്മുടെ ഊട്ടി ഹില്ലിൻ്റെ ഏരിയ ഒക്കെയാണ് നമ്മളങ്ങ് ലോങ്ങിൽ കാണുന്നത്. ഈ ഒരു ട്രെയിൻ നീലഗിരി എക്സ്പ്രസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1862 അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ലോഞ്ച് ചെയ്ത ട്രെയിനാണ്. നോക്കിയിട്ട് ചെന്നൈ സെൻട്രലിൽ നിന്ന് ഈ ഒരു ട്രെയിൻ കോയമ്പത്തൂർ വന്നിട്ട് കോയമ്പത്തൂരിൽ നിന്ന് റാക്ക് റിവേഴ്സ് ആയിട്ട് റിവേഴ്സ് ഡയറക്ഷനിലാണ് മേട്ടുപ്പാളയത്തേക്ക് പോകുന്നത്. ഈ ഒരു ട്രെയിൻ തന്നെ തിരിച്ച് രാത്രി 9 മണിക്കാണ് മേട്ടുപ്പാളയത്തിൽ നിന്ന് കോയമ്പത്തൂർ വന്നിട്ട് ചെന്നൈ സെൻട്രലിൽ പോകുന്നത്. സോ വീണ്ടും നല്ല ലൈറ്റ് നല്ലോണം വന്നിട്ട് നമുക്കങ്ങ് ആ ഹില്ലൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ നീലഗിരി എക്സ്പ്രസിൻ്റെ ലോക്കോയും കാണുന്നുണ്ട് ട്രെയിൻ ഇങ്ങനെ ഒടിച്ചെടുത്ത് വരുന്നത് കാണുമ്പം തന്നെ. സോ ട്രെയിൻ ഇപ്പം നേരെ മുന്നോട്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നല്ല ഇതിൽ തന്നെ ലൈറ്റ് വന്നിട്ടുണ്ട്. സോ ഞാൻ ഇതിൻ്റെ ബുക്കിംഗ് എങ്ങനെയാണെന്ന് പറയാം, ഈ മേട്ടുപ്പാളയം ടു ഊട്ടി അല്ലെങ്കിൽ ഊട്ടി ടു മേട്ടുപ്പാളയത്തിൻ്റെ ടിക്കറ്റ് ഫെയർ ആദ്യം വരുന്നത് 2S വരുന്നത് 295 പിന്നെ FC അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിന് വരുന്നത് 600 rupees ആണ്. തത്കാലാകുമ്പോൾ ഇത് 310 വരിക, 310 rupees. പക്ഷേ ഇതിൻ്റെ ടിക്കറ്റ് നമ്മളൊരു 2-3 മാസം മുമ്പേ ബുക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് കിട്ടില്ലും. അത്രമാത്രം ഡിമാൻഡാണ്. ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക മേട്ടുപ്പാളയത്ത് വന്നിട്ട്. സോ നമുക്ക് നല്ല വ്യൂ, നല്ല ലൈറ്റും വന്നിട്ടുണ്ട്, നല്ല വ്യൂവും കാണുന്നുണ്ട്. ഊട്ടി ഹിൽസ് നമ്മൾ നോക്കിയിട്ട് വളരെ ക്ലോസ് ആയിട്ടുണ്ട്. സോ ട്രെയിൻ ഇവിടെ വളരെ സ്ലോ ആയിട്ടുണ്ട്. എനിക്കൊന്ന് ട്രെയിൻ എത്താനായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നോക്കിയിട്ട് എത്ര വീട് നോക്കിയിട്ട് ഈ മേട്ടുപ്പാളയത്തിൽ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഊട്ടിയിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെയാന്ന് തോന്നുന്നു താമസിക്കാറ്. അതായത് ഊട്ടിയിലൊക്കെ ജോലി എടുക്കുന്നവരൊക്കെ, ഊട്ടിയിലെ തോട്ടത്തിലൊക്കെ ജോലി എടുക്കുന്നവരൊക്കെ ഈ മേട്ടുപ്പാള ഏരിയയിലായിരിക്കും താമസിക്കുന്നുണ്ടാവുക. സോ ഈ ഒരു ട്രെയിൻ അല്ലാതെ വേറെ ട്രെയിനൊന്നുമില്ല, ഒറ്റ ട്രെയിനേ ഇപ്പം തൽക്കാലം ഉള്ളൂ. ഈ ഒരു ട്രെയിൻ A10 ഇവിടെ നിന്ന് പുറപ്പെടുക. A10 മേട്ടുപ്പാളയിൽ നിന്ന് പുറപ്പെടുന്ന നമ്മുടെ ഈ ഒരു ടോയ് ട്രെയിൻ ഉച്ചയ്ക്ക് ഒരു 11:55 അല്ലെങ്കിൽ ഒരു 12 മണിയാകുമ്പം ഊട്ടിയിലെത്തും. സോ ഊട്ടിയിൽ നിന്ന് 2 മണിക്ക് എനിക്ക് വേറൊരു തിരിച്ചൊരു ട്രെയിൻ ഉണ്ട്. ആ ഒരു ട്രെയിൻ 2 മണിക്ക് ഊട്ടിയിൽ നിന്ന് പുറപ്പെട്ട് വൈകിട്ട് ഒരു 5:30 നമ്മുടെ മേട്ടുപ്പാളയത്തും. അങ്ങനത്തെ ഒരു പ്ലാനിലാണ് ഞാനില്ലത്. അങ്ങനെ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ അടുത്ത് എത്താനായിട്ടുണ്ട് ട്രെയിൻ. വളരെ സ്ലോ ആയിട്ട് തന്നെ നമ്മുടെ നീലഗിരി എക്സ്പ്രസ് മേട്ടുപ്പാളയത്തിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്നുണ്ട്. ഇപ്പം ഇവിടെ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചോ ചായയൊക്കെ കുടിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ ഊട്ടിയിലെ ടോയ് ട്രെയിനിൻ്റെ യാത്രയായിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത് ഞാനിപ്പം വേറെ എപ്പിസോഡാക്കിയിട്ട് ചെയ്യുക, ഇതിപ്പം ചെറിയൊരു വീഡിയോ ആക്കി ചെയ്തിട്ടാണ്. സോ അതിന് അടുത്ത എപ്പിസോഡ് ഉണ്ടാവും ഇതിൻ്റെ ശേഷം ഉള്ളത്. ഞാൻ കുറച്ച് അതിൻ്റെ പറ്റുമെങ്കിൽ അതിൻ്റെ ലോക്കൊക്കെ ഞാൻ കാണിച്ചുതരാം. അത് വേറെ തന്നെ ഇത് മെയ്ഡ് സാധനമാണല്ലോ. സോ അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ്റെ ഏതാ പ്ലാറ്റ്ഫോം എന്ന് എനിക്കറിയാം, എനിക്കൊന്ന് 2 പ്ലാറ്റ്ഫോം ആയിരിക്കും. അങ്ങനെ നമ്മുടെ ട്രെയിനായ 1-2-6-7-1 ചെന്നൈ സെൻട്രൽ മേട്ടുപ്പാളയം നീലഗിരി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. സോ ഇവിടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് ടോയ് ട്രെയിനിൻ്റെ യാത്ര നടത്താൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല തണുപ്പുണ്ട്. അങ്ങ് ലോങ്ങിൽ നമ്മൾ ഊട്ടി ഹിൽസൊക്കെ നോക്കിയാട്ടെ. ഈ ഒരു ട്രെയിൻ കൂടുതലായിട്ട് വരുന്നത് നമ്മളെ ഈ ടോയ് ട്രെയിന് പോകേണ്ട ആൾക്കാരാണ് കൂടുതലായിട്ട് ഉണ്ടാവുക, കോയമ്പത്തൂരിൽ നിന്നും അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്നൊക്കെ വരുന്നത്. സോ അങ്ങനെ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. മേട്ടുപ്പാളയത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നമ്മുടെ ടോയ് ട്രെയിനെ കാണാനല്ല, ഫുള്ളി എക്സൈറ്റഡ്. സോ ഇതാണ് നമ്മുടെ ടോയ് ട്രെയിൻ. സോ 37401 ടോയ് ട്രെയിൻ. വാ, എന്ത് സ്റ്റാറൊക്കെ കാണുമ്പോൾ തന്നെ നോക്കിയിട്ട് എന്താ ഭംഗിയല്ലേ. സോ ഈ ഒരു ട്രെയിൻ നമ്മളിപ്പോൾ യാത്ര കണ്ടിന്യൂ ചെയ്യുക. ഇതൊരു അടുത്ത എപ്പിസോഡ് ഉണ്ടാവും. നമ്മളൊന്ന് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കട്ടെ. സോ ഇതിൻ്റെ മൂവ്മെൻ്റ് ഒക്കെയാട്ടെ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ലെങ്കിലും ഇത് കാണാൻ വേറെ തന്നെ ഒരു വൈബാണ്. വേറെ ഒന്നും പറയില്ല. ഇത് എന്താണ്, സ്വിസ് ആണ്, സ്വിസ് മെയ്ഡ് ആണ്, സ്വിറ്റ്സർലാൻഡ് മെയ്ഡ് സാധനമാണ്. സോ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. സോ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ ലോക്കോ ഇതൊക്കെ കാണിച്ചു തന്നെയാണ്. ആവി എഞ്ചിനാണ്, ആവി ഇങ്ങനെ പുറത്തേക്ക് വരുന്ന നോക്കിയാട്ടെ. അത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. സോ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഫുള്ളി എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡും കൂടി കാണാം. നിങ്ങളങ്ങനെ അടുത്ത എപ്പിസോഡ് കാണുക. സോ ആവി എഞ്ചിനിൽ ആ ഒരു ആവി വർക്കിന് നമ്മൾ കാണുന്നുണ്ട്. സ്വിറ്റ്സർലാൻഡ് മെയ്ഡ് ആയ ഈ ഒരു എഞ്ചിൻ, ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം ലോക്കലി മെയ്ഡ് ആണ്. പണ്ടൊക്കെ ഇത് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ചെയ്തതാണ്, ഇപ്പോൾ ഇത് ലോക്കലി ഇവിടുത്തെ ഏതോ ഒരു ലോക്കോ ഷെഡിൽ നിന്ന് ചെയ്തിരുന്നാണ് ഞാൻ കേട്ടത്. ആ ലോക്കോ ഷെഡ് ഏതാണെന്ന് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ അപ്ഡേറ്റ് ചെയ്തുതരാം. സോ ആവി എഞ്ചിൻ ഇങ്ങനെ ചൂടായി നിൽക്കുന്നുണ്ട്, അതിൽ ആവി ഇങ്ങനെ പറക്കുന്നുണ്ട്. ഇപ്പം ഇതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് പോവുക. പണ്ടൊക്കെ കൽക്കരിയാണ്, ഇപ്പം വെള്ളമാണ് ഇതിൽ മിക്സ് ആക്കുന്നത്, വെള്ളവും ഡീസലും. ആ കണ്ട വെള്ളം, കണ്ട വെള്ളം ഫുള്ളായതിനു ശേഷം എക്സ്ട്രാ വെള്ളം പുറത്തേക്ക് പോകുന്നതാന്ന് തോന്നുന്നു. നല്ല ഡീസൽ ആവി എഞ്ചിനാണ് നമ്മളിവിടെ കാണുന്നത്. സോ നമുക്കങ്ങനെ അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പം രാവിലെ 10 ഈ ഒരു ട്രെയിൻ മേട്ടുപ്പാളയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോവുക. സോ അതാണ് നമ്മളത് ട്രിപ്പ്, നമ്മളെ മെയിൻ എക്സൈറ്റഡ് ആയ ഈ ട്രിപ്പ് ഇതാണ്. ട്രെയിൻ പുറപ്പെടാൻ ഇനിയും ഒരു 15 ഉണ്ട്. യാത്രക്കാരൊക്കെ ട്രെയിനിൽ കയറി ഇരുന്നിട്ടുണ്ട്, എല്ലാവരും അവരുടെ സീറ്റിലിരിക്കുകയാണ്. സോ ഞാനങ്ങനെ കുറച്ച് ബാക്കോട്ട് പോയിട്ട് ഇവിടെ ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കട്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു F1 കോച്ച് വരുന്നത്. ഇതാണ് 600 rupees വരുന്നത്. ഇതാണ് ഇതിലെ കോസ്റ്റ്ലി. നമ്മൾ ആദ്യം കാണിച്ചത് D1 D2 ആണ് ഇല്ലത്, നോർമൽ 300 294. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്.
സോ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതിപ്പം പുഷ് ചെയ്യുക, എൻജിൻ പുഷാ ചെയ്യുന്നത്. സോ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവരും കാണാൻ നോക്കുക.